നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡിസ്ട്രിബ്യൂഷനാണ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ. ഈ മൊഡ്യൂളിൽ കണ്ടിന്യൂസ് റാൻഡം വേരിയബിളിൻ്റെ കേസിൽ ഷുവർ ക്വസ്റ്റ്യൻ ആയിട്ടുള്ളൊരു സെക്ഷനാണ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ. നോർമൽ ഡിസ്ട്രിബ്യൂഷൻ്റെ മറ്റേതിൽ നിന്ന് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസാണ് ഈ ഒരു സെക്ഷനിൽ ചോദിക്കുക. അപ്പോൾ നമുക്ക് എന്താ ഡിസ്ട്രിബ്യൂഷൻ. എ കണ്ടിന്യൂസ് റാൻഡം വേരിയബിൾ എക്സ് ഈസ് സെറ്റ് ടു ഫോളോ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ ഇഫ് ഇറ്റ്സ് PDF ഈസ് എഫ് ഓഫ് എക്സ് ഈക്വൽ ടു 1/σ ഇൻറ്റു റൂട്ട് 2π e റേസ് ടു -1/2 എക്സ് -μ/σ ഹോൾ സ്ക്വയർ. എക്സ് വാരീസ് ഫ്രം -∞ ടു ഇൻഫിനിറ്റി, അതായത് കംപ്ലീറ്റ് റിയൽ ലൈനിൽ വരും. ദൻ വി റൈറ്റ് ഇറ്റ് ആസ് എക്സ് ഫോളോസ് എൻ മ്യൂ സിഗ്മ സ്ക്വയർ. അപ്പോൾ എക്സ് ഫോളോസ് എൻ 0 5 എന്ന് എഴുതിയ അതിൻ്റെ മീനിങ് എക്സ് ഈസ് എ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ വിത്ത് മീൻ 0 ആൻഡ് വേരിയൻസ് 5, അതാണ് അതിൻ്റെ മീനിങ്. അപ്പോൾ വേരിയൻസ് 5 ആകുമ്പോൾ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ √5 ആയിരിക്കും. ഇങ്ങനെയാണ് ക്വസ്റ്റ്യനിൽ ചിലപ്പോൾ ഉണ്ടാവുക എക്സ് ഫോളോസ് എൻ 5 25. അപ്പോൾ നിങ്ങൾ എന്ത് എഴുതണം, നിങ്ങൾക്ക് അതിൻ്റെ മീനും വേരിയൻസും കിട്ടണം. മ്യൂ എന്ന് പറഞ്ഞാൽ അത്ര 5 വരും, വേരിയൻസ് എന്ന് പറഞ്ഞാൽ 25 എന്ന് വരും. ഇനി ഈ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ മീൻ വേരിയൻസ് ഡെറിവേഷൻ നിങ്ങൾക്ക് പഠിക്കാനില്ല. ഡിസ്ട്രിബ്യൂഷൻ്റെ ഫോം ഇതാണെങ്കിൽ ഇതിലെ ഈ സിഗ്മ തന്നെയാണ് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ, മ്യൂ മീൻ തന്നെ. ഡിറൈവ് ചെയ്താൽ മ്യൂവും സിഗ്മയും കിട്ടും മീൻ വേരിയൻസ് ആയിട്ട്. അത് നിങ്ങൾക്ക് ആവശ്യമില്ല, അത് എക്സാമിന് നിങ്ങൾക്ക് ചോദിക്കത്തുമില്ല. നിങ്ങൾക്ക് അതിൻ്റെ കുറച്ച് പ്രോപ്പർട്ടീസ് പഠിക്കണം. നോർമൽ കർവ് ഗ്രാഫിക്കലി റെപ്രസെൻ്റ് ചെയ്താൽ അതിൻ്റെ ഫോം ഇങ്ങനെയാണ്. ഇറ്റ് ഈസ് ഇങ്ങനൊരു ഈ ഒരു കർവ് ആണ്. ആൻഡ് ദിസ് സെൻട്രൽ വാല്യൂ ഈസ് എക്സ് ഈക്വൽ ടു മ്യൂ, ഓർ സെൻട്രൽ വാല്യൂ ആണ് മ്യൂ. ആൻഡ് ദിസ് ഡിഫറൻസ്, അതായത് ഈ വേരിയേഷൻ, ദാറ്റ് വേരിയേഷൻ ഈസ് സിഗ്മ. ഓരോ സ്ഥലത്ത്, അതായത് ഓരോ വാല്യൂ എഫ് ഓഫ് എക്സിൻ്റെ ഹൗ മച്ച് ഈച്ച് വാല്യൂ ഈസ് വേരിയേറ്റഡ് ഫ്രം മീൻ, അതാണ് സിഗ്മ എന്ന് പറയുന്നത്, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഓർക്കുക, കർവ് നോർമൽ കർവ് ആണ് ഒരു, ഓക്കെ, നോർമൽ കർവ് ഇങ്ങനെയാണ് വരിക. ഇതാണ് കർവ്, അതിൻ്റെ സെൻട്രൽ മോസ്റ്റ് വാല്യൂ എക്സ് ഈക്വൽ ടു മ്യൂ എന്നുള്ളതാണ്. ഇനി അതിൻ്റെ ഫസ്റ്റ് പ്രോപ്പർട്ടി, ഇറ്റ് ഈസ് ബെൽ ഷേപ്പ്ഡ്. ബെൽ ഷേപ്പ് എന്ന് പറഞ്ഞാൽ കൺഫ്യൂഷൻ ഒന്നും വേണ്ടത്, ബെൽ ക്രോസ് സെക്ഷൻ എടുത്ത് ഇങ്ങനെ ഒരു ആവില്ല, എനിക്ക് വരക്കാനാവില്ല. ജസ്റ്റ് ആ ക്രോസ് സെക്ഷൻ നോക്കുക, നിങ്ങൾ ആ കർവ് നോക്കുക, അതിനൊന്ന് എൻലാർജ് ചെയ്ത് അതിനെ 3D ചിന്തിച്ചാൽ ഇറ്റ് ഈസ് ബെൽ ഷേപ്ഡ്. ഇനി ഒരു സെക്കൻഡ് പ്രോപ്പർട്ടിയാണ്, ഇറ്റ് ഈസ് സിമ്മട്രിക്. സിമ്മട്രിക് ചുമ്മാ പറഞ്ഞാൽ പോരാ, ഇറ്റ് ഈസ് സിമ്മട്രിക് ടു ദ ലൈൻ x equal to mu. x equal to mu എന്നുള്ളൊരു പോയിന്റിന് സിമ്മട്രിക് ആണ് ഈ കർവ്. അതായത് ഈ ഒരു സിമ്മട്രിക് എന്ന് പറഞ്ഞാൽ എന്താ, ആ ഒരു പോയിന്റിൽ വെച്ച് നോക്കി അതിൻ്റെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഈക്വൽ ആയിരിക്കും. അപ്പോൾ അതായത് ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഒരു പോർഷൻ, ഈ ഒരു പോർഷനും ഈ ഒരു പോർഷനും സിമ്മട്രിക് ആണ്, ഒരു മിറർ ഇമേജ് ആയിരിക്കും. ലെഫ്റ്റ് സൈഡിലെ സെയിം തന്നെയാണ് റൈറ്റ് സൈഡിൽ, അപ്പോൾ പ്രോപ്പർട്ടീസ് ഈക്വൽ ആയിരിക്കും. ഇനി തേർഡ് വൺ പറയുന്നത്, ഏരിയ അണ്ടർ ദ നോർമൽ കർവ് ഈസ് 1. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ, നോക്കൂ. ഇത് എഫ്, ഈ കർവ് എന്ന് പറയുന്നത് എഫ് ഓഫ് എക്സ് ആണ്, അതൊരു PDF ആണ്. നമ്മൾക്കറിയാം ഇൻ്റഗ്രൽ a to b എഫ് ഓഫ് എക്സ് dx ജോമെട്രിക്കൽ മീനിങ് എന്താ, ഏരിയ അണ്ടർ ദ കർവ്, ഏരിയ അണ്ടർ ദ കർവ് എഫ് ഓഫ് എക്സ് ഫ്രം ദ പോയിന്റ് എ ടു ദ പോയിന്റ് ബി, അതായത് ഏതോ ഒരു കർവ് എഫ് ഓഫ് എക്സ് എന്നുള്ള കർവ്. ഇതിൽ നമ്മൾ എക്സ് ആക്സിസ് വൈ ആക്സിസ്, ഈ ഒരു ഏരിയ ആണെന്ത് ഇൻ്റഗ്രൽ a to b എഫ് ഓഫ് എക്സ് dx ഡിനോട്ട് ചെയ്യുന്നത്. അതേപോലെ നമ്മൾ ഈ ഇത് ഞാൻ ജസ്റ്റ് ഏതോ ഒരു കർവ്, ജസ്റ്റ് എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത്. ഇവിടെയുള്ള കർവ് എന്താ, നോർമൽ കർവ് ആണ്. അപ്പോൾ ഇവിടെ ഇൻ്റഗ്രൽ -∞ to ∞ എഫ് ഓഫ് എക്സ് dx എന്ന് പറയുന്നത് എന്താ, ആക്ച്വലി ഇറ്റ് ഈസ് ദ ഏരിയ അണ്ടർ നോർമൽ കർവ്, അത് 1 ആണെന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം എന്താ, സിൻസ് എഫ് ഓഫ് എക്സ് ഈസ് എ PDF, അതിൻ്റെ പ്രോപ്പർട്ടി അങ്ങനെയാണ് അല്ലേ. ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി എഫ് ഓഫ് എക്സ് PDF ആണെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടി ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതായത് ഇൻ്റഗ്രൽ -∞ to ∞ എഫ് ഓഫ് എക്സ് dx എന്താണ്, 1 ആണ്, ബിക്കോസ് എഫ് ഓഫ് എക്സ് ഈസ് എ PDF. ഇനി അത് 1 ആയതുകൊണ്ട് ഇനി അതിനെ നമുക്ക് നേരെ ഗ്രാഫിക്കലിലേക്ക് മാറ്റി പറയാം. എന്താ ഇൻ്റഗ്രൽ -∞ to ∞ എഫ് ഓഫ് എക്സ് dx ജോമെട്രിക്കൽ മീനിങ് എന്താ, ഇറ്റ് ഈസ് ദ ഏരിയ അണ്ടർ ദ നോർമൽ കർവ് ഫ്രം -∞ to +∞. അപ്പൊ ഏറ്റവും സിമ്പിൾ ആയിട്ട് പറഞ്ഞ എന്താ, ഏരിയ അണ്ടർ നോർമൽ കർവ്, ഏരിയ അണ്ടർ നോർമൽ കർവ് എന്താ എത്രയാണ്, ഇറ്റ് ഈസ് 1.
ഇനി അപ്പൊ കംപ്ലീറ്റ് ഏരിയ വൺ ആയി. ആൻഡ് സെക്കൻഡ് പ്രോപ്പർട്ടി നോക്കൂ, ഇത് തേർഡ് പ്രോപ്പർട്ടി. സെക്കൻഡ് പ്രോപ്പർട്ടി പറഞ്ഞ ഇറ്റ് ഈസ് സിമ്മട്രിക് ടു ദ ലൈൻ എക്സ് ഈക്വൽ ടു മ്യൂ. എക്സ് ഈക്വൽ ടു മ്യൂ എന്നുള്ള ലൈനിന് സിമ്മട്രിക് ആണ്. ടോട്ടൽ ഏരിയ എത്രയാണ്? വൺ ആണ്. ദെർഫോർ ഏരിയ ഫ്രം മൈനസ് ഇൻഫിനിറ്റി ടു ടു ഈസ് എത്രയാ? സോറി, മൈനസ് ഇൻഫിനിറ്റി ടു മ്യൂ ഈസ് വൺ ബൈ ടു ആയിരിക്കും. കാരണം എന്താ, ടോട്ടൽ ഏരിയ വൺ ആണ്, എക്സ് ഈക്വൽ ടു മ്യൂവിന് സിമ്മട്രിക് ആണ്. അപ്പൊ സിമ്മട്രിക് ആയതുകൊണ്ട് എന്താ, മൈനസ് ഇൻഫിനിറ്റി മുതൽ മ്യൂ വരെയുള്ള ഏരിയ ഈസ് ഈക്വൽ ടു ഏരിയ ഫ്രം മ്യൂ ടു ഇൻഫിനിറ്റി. ടോട്ടൽ ഏരിയ വൺ ആണ്, മൈനസ് ഇൻഫിനിറ്റി ടു മ്യൂ വരെയുള്ള ഏരിയ ഈക്വൽ ടു മ്യൂ ടു ഇൻഫിനിറ്റി വരെയുള്ള ഏരിയ. അപ്പൊ നമുക്ക് അതിനെ എന്താ പറയണ്ട, അതിനെ കോറിലേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് എന്താ പറയാം, ഏരിയ ഫ്രം മൈനസ് ഇൻഫിനിറ്റി ടു മ്യൂ ഈസ് വൺ ബൈ ടു. അതായത് നോർമൽ കർവ് ഇങ്ങനെയാണ്, ഇതാണ് എക്സ് ഈക്വൽ ടു മ്യൂ എന്നുള്ള പോയിന്റ് എങ്കിൽ ഈ ഒരു ഏരിയ എത്രയാണ്? വൺ ബൈ ടു ആണ്. അതേപോലെ എന്താ, ഈ റൈറ്റ് സൈഡിലെ ഈ ഒരു ഏരിയ എന്താണ്? വൺ ബൈ ടു ആയിരിക്കും. ദാറ്റ് ഈസ് ഏരിയ ഫ്രം മ്യൂ ടു പ്ലസ് ഇൻഫിനിറ്റി ഈസ് വൺ ബൈ ടു. ഇത് രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, നിങ്ങൾക്ക് പ്രോബ്ലം ചെയ്യാൻ ഇത് മസ്റ്റ് ആണ്. ഫസ്റ്റ് വൺ ഇറ്റ് ഈസ് ബെൽ ഷേപ്ഡ്, സെക്കൻഡ് വൺ ഇറ്റ് ഈസ് സിമ്മട്രിക് ടു ദ ലൈൻ എക്സ് ഈക്വൽ ടു മ്യൂ, തേർഡ് വൺ ഏരിയ അണ്ടർ ദ നോർമൽ കർവ് ഈസ് വൺ, ആൻഡ് ഏരിയ ഫ്രം മൈനസ് ഇൻഫിനിറ്റി ടു മ്യൂ ഈസ് വൺ ബൈ ടു, ഏരിയ ഫ്രം മ്യൂ ടു ഇൻഫിനിറ്റി ഈസ് വൺ ബൈ ടു. ഇനി ഒരു പ്രോപ്പർട്ടി പറയുന്നത്, ഇതിന്റെ മാക്സിമം വാല്യൂ ഈ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ തന്നെ ക്ലിയർ ആണ്. ഇതാണ് എഫ് ഓഫ് എക്സ് എന്ന് പറയുന്ന കേർവ്, ഇതാണ് അല്ലേ. ഈ കേർവിലെ മാക്സിമം വാല്യൂ എന്ന് പറയുന്നത് ഈ എക്സ് ഈക്വൽ ടു മ്യൂവിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എഫ് ഓഫ് എക്സ് ആണ്. അതായത് എഫ് ഓഫ് മാക്സിമം വാല്യൂ ഈസ് അറ്റ് എക്സ് ഈക്വൽ ടു മ്യൂ. അതായത് എക്സ് മ്യൂ ആവുമ്പോൾ എഫ് ഓഫ് എക്സ് മാക്സിമം ആണ്. അതായത് എഫ് ഓഫ് മ്യൂ ആണ് മാക്സിമം. എഫ് ഓഫ് എക്സ് എന്തായിരുന്നു? വൺ ബൈ സിഗ്മ റൂട്ട് ടു പൈ ഇ റേസ് ടു മൈനസ് വൺ ബൈ ടു എക്സ് മൈനസ് മ്യൂ ബൈ സിഗ്മ ഹോൾ സ്ക്വയർ ആണ്. അപ്പോ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് എഫ് ഓഫ് മ്യൂ എങ്ങനെ എഴുതാം? എഫ് ഓഫ് മ്യൂ ഈസ് ഈക്വൽ ടു എന്ത് ചെയ്യണം? റീപ്ലേസ് എക്സ് ബൈ മ്യൂ. അപ്പൊ എന്ത് വരും? വൺ ബൈ സിഗ്മ ഇൻറ്റു റൂട്ട് ടു പൈ ഇ റേസ് ടു മൈനസ് വൺ ബൈ ടു എക്സ് മൈനസ് മ്യൂ ആണ്. അപ്പൊ എന്ത് ചെയ്യണം? മ്യൂ മൈനസ് മ്യൂ ബൈ സിഗ്മ ഹോൾ സ്ക്വയർ. മ്യൂ മൈനസ് മ്യൂ എന്ന് പറഞ്ഞാൽ എത്രയാ? സീറോ. അപ്പൊ ഇ റേസ് ടു വൺ ബൈ ടു ഇൻറ്റു സീറോ, ദാറ്റ് ഈസ് ഇ റേസ് ടു സീറോ വരും. അപ്പോ വൺ ബൈ സിഗ്മ റൂട്ട് ടു പൈ ഇൻറ്റു ഇ റേസ് ടു സീറോ. ഇ റേസ് ടു സീറോ ഈസ് വൺ, ദെർഫോർ ഇറ്റ് ഈസ് വൺ ബൈ സിഗ്മ റൂട്ട് ടു പൈ. നമ്മൾ ഇത് എന്താണ് ചെയ്തത്? എഫ് ഓഫ് മ്യൂ, അതായത് മാക്സിമം വാല്യൂ ഓഫ് നോർമൽ കേർവ്, അതായത് മാക്സിമം വാല്യൂ ഓഫ് നോർമൽ കേർവ് ഈസ് അറ്റ് എക്സ് ഈക്വൽ ടു മ്യൂ, ഓർ മാക്സിമം വാല്യൂ ഓഫ് എഫ് ഓഫ് എക്സ് ഈസ് അറ്റ് എക്സ് ഈക്വൽ ടു മ്യൂ, ആൻഡ് ദ മാക്സിമം വാല്യൂ ഈസ് ഗിവൺ ബൈ, എത്ര മാക്സിമം വാല്യൂ? വൺ ബൈ സിഗ്മ ഇൻറ്റു റൂട്ട് ടു. ഇത് നിങ്ങൾ ഇങ്ങനെ ഒബ്ജക്റ്റീവ് എക്സാംസിനൊക്കെ ചോദിക്കുന്ന ഒരു പ്രോബ്ലം ആണ് കേട്ടോ, മാക്സിമം വാല്യൂ ഓഫ് നോർമൽ കേർവ് എന്ന് പറയുന്നത്. നിങ്ങളുടെ എക്സാമിന് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, പക്ഷെ അതൊന്ന് പഠിച്ചു വെക്കാം. അപ്പോൾ ഇത്രയും പ്രോപ്പർട്ടി. ഇനി നമുക്ക് യൂഷ്വലായിട്ട് ചോദിക്കും പ്രോബബിലിറ്റി ഓഫ് എ ലെസ് ദാൻ എക്സ് ലെസ് ദാൻ ബി. അങ്ങനെ ഒരു കാര്യം ചോദിച്ചാൽ എന്താ ചെയ്യേണ്ടത്? ഇന്റഗ്രൽ എ ടു ബി എഫ് ഓഫ് എക്സ് ഡി എക്സ്, അത് തന്നെ ചെയ്യേണ്ടത്. അത് ഞാൻ സി ഡി എഫിന്റെ കേസിൽ ഡയറക്റ്റ് പറഞ്ഞതാണ്. ഇനി അടുത്തത് സി ഡി എഫ് ഓഫ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ. സി ഡി എഫ് ഓഫ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെ വരിക? ഇറ്റ് ഈസ് ഡിനോട്ടഡ് ബൈ ക്യാപിറ്റൽ എഫ് ഓഫ് എക്സ്, ദാറ്റ് ഈസ് ഈക്വൽ ടു ഇന്റഗ്രൽ മൈനസ് ഇൻഫിനിറ്റി ടു എക്സ് എഫ് ഓഫ് എക്സ് ഡി എക്സ് അല്ലേ. ഇനി ഇവിടെ എഫ് ഓഫ് എക്സ് എന്താണെന്ന് എഴുതണ്ട, നമുക്ക് ജസ്റ്റ് നോക്കാം. ഇതാണ് നോർമൽ കേർവ് അല്ലേ. എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് ഞാൻ ഏരിയന്റെ രീതിയിൽ പറയുമ്പോൾ എഫ് ഓഫ് എക്സ് ഓർ സി ഡി എഫ് ഈസ് ഏരിയ അണ്ടർ നോർമൽ കേർവ് ഫ്രം മൈനസ് ഇൻഫിനിറ്റി ടു എക്സ്. അതായത് ഏതോ ഒരു എക്സ് ഇവിടെയാണെന്ന് വിചാരിക്കട്ടെ എക്സ്. അപ്പൊ മൈനസ് ഇൻഫിനിറ്റി മുതൽ എക്സ് വരെയുള്ള റീജിയണിൽ നോർമൽ കേർവിന്റെ താഴെയുള്ള ഏരിയ. എക്സ് ഞാൻ ജസ്റ്റ് എന്താ പറയുക ആർബിട്രേറ്റ് ചൂസ് ചെയ്താണ്. ഈ ഒരു ഏരിയ ആണ് ഇതിനെ റെപ്രസെന്റ് ചെയ്യുന്നത് സി ഡി എഫിന്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പോ ഇനി എക്സ് നോക്കാം. എക്സ് ഈക്വൽ ടു മ്യൂ, ഇത് എക്സ് ഈക്വൽ ടു ഫൈവ്, ഇതാണ് മ്യൂ എന്ന് പറയുന്നത്. അപ്പോ എഫ് ഓഫ് സിക്സ് എന്ന് പറയുന്നത് എന്ത് വരും? എഫ് ഓഫ് സിക്സ് ഈക്വൽ ടു, ഇവിടെയാണ് സിക്സ് എന്ന് വരും, എന്താ വരിക? ഇന്റഗ്രൽ മൈനസ് ഇൻഫിനിറ്റി ടു സിക്സ് എഫ് ഓഫ് എക്സ് ഡി എക്സ്, ഇതാണ് വരിക. ഈ ഒരു
നോർമൽ കേർവിന് താഴെയുള്ള ഏരിയ. നല്ലപോലെ ഓർത്ത് വെക്കണം ഇത്. ഇനി ഇതൊക്കെ നോർമൽ കേർവിന്റെ കാര്യങ്ങളാണ്. ഇനി നോർമൽ കേർവ് വിട്ട് നമുക്ക് ഒരു പെർട്ടിക്കുലർ കേസ് പറയാം. സ്റ്റാൻഡേർഡ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ. സ്റ്റാൻഡേർഡ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ ഇസ് എ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ വിത്ത് മീൻ മ്യൂ ഈക്വൽ ടു സീറോ ആൻഡ് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഓർ വേരിയൻസ് ഈക്വൽ ടു വൺ. സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഓർ വേരിയൻസ് ഈക്വൽ ടു വൺ, ദാറ്റ് ഈസ് ആൻഡ് ഇറ്റ് ഈസ് ഡിനോട്ടഡ് ബൈ ദ ലെറ്റർ സെഡ്. നോർമൽ ഡിസ്ട്രിബ്യൂഷൻ എക്സ് ആണ് ആൻഡ് സ്റ്റാൻഡേർഡ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ സെഡ് ആണ്. അപ്പോൾ എഫ് ഓഫ് സെഡ് എന്ത് വരും കറസ്പോണ്ടിങ് ആയിട്ട്? 1/σക്ക് പകരം 1 × √2π e^(-1/2) x − 0/σ1 ഓൾ സ്ക്വയർ, ദാറ്റ് ഈസ് എഫ് ഓഫ് എക്സ് തന്നെ എടുക്കാം നമുക്ക്. എഫ് ഓഫ് എക്സ് വരുമ്പോൾ എന്തിന് 1 √2π e−x²/2 ഇങ്ങനെ വരും. ഇതാണ് സ്റ്റാൻഡേർഡ് നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ PDF. സ്റ്റാൻഡേർഡ് നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ PDF. ഇനി അത് സ്റ്റാൻഡേർഡ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ യൂഷ്വലി എക്സ് വെച്ച് ഡിനോട്ട് ചെയ്യില്ല. അതിനെന്ത് വെച്ച്? എഫ് ഓഫ് സെഡ് ഈക്വൽ ടു 1 √2π e−z²/2. ഇതൊരു നോർമൽ ഡിസ്ട്രിബ്യൂഷൻ തന്നെയാണ്. അപ്പൊ എന്താ, നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ എല്ലാ പ്രോപ്പർട്ടീസും ഇത് ഹോൾഡ് ചെയ്യും ഏരിയ. പക്ഷെ അതിനെ ഗ്രാഫിക്കലായി റെപ്രസെന്റ് ചെയ്താലും സെയിം ഷേപ്പ് തന്നെ. പക്ഷെ എന്താ, സെൻട്രൽ വാല്യൂ എക്സ് ഈക്വൽ ടു മ്യൂവിന് പകരം സെഡ് ഈക്വൽ ടു സീറോ. ഈ ഒരു ഡിഫറൻസ്, അതായത് എന്ത് വരും, 1 വരും. ഈ സെഡ് ഈക്വൽ ടു സീറോ ആണ് സെൻട്രൽ വാല്യൂ. നേരത്തെ പ്രോപ്പർട്ടി തന്നെ ബെൽ ഷേപ്പ്ഡ് ആണ്. ഏരിയ, ടോട്ടൽ ഏരിയ അണ്ടർ ദ സ്റ്റാൻഡേർഡ് നോർമൽ കർവ് ഈസ് 1. ആൻഡ് ഏരിയ ഫ്രം −∞ ടു സെഡ് ഈക്വൽ ടു സീറോ ഈസ് 1/2. ആൻഡ് ഏരിയ ഫ്രം 0 to ∞ ഈസ് 1/2. ഇനി അപ്പൊ സ്റ്റാൻഡേർഡ് നോർമലുമായി നോർമലായി. നോർമൽ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഏതോ ഒരു മ്യൂ ഏതോ ഒരു സിഗ്മയും. ഇനി സ്റ്റാൻഡേർഡ് നോർമൽ എന്ന് പറഞ്ഞാൽ അതിന്റെ മീൻ 0 ആണ്, വേരിയൻസ് 1 ആണ്. ഇനി നമ്മൾക്ക് സപ്പോസ് എക്സ് ഈസ് എനി നോർമൽ ഡിസ്ട്രിബ്യൂഷൻ വിത്ത് മീൻ മ്യൂ ആൻഡ് വേരിയൻസ് σ². ഏതോ ഒരു എക്സ് വാല്യൂ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ, അതിന്റെ മീൻ എന്ന് പറയുന്നത് മ്യൂ ആണ്, വേരിയൻസ് എന്ന് പറയുന്നത് σ² ആണ്. ദെൻ സെഡ് ഈക്വൽ ടു x − μ/σ ഈസ് എ സ്റ്റാൻഡേർഡ് നോർമൽ വേരിയേറ്റ്. എന്ന് വെച്ചാൽ എക്സ് എന്ന് പറയുന്നതിന്റെ മീൻ മ്യൂവും വേരിയൻസ് σ² ആണെങ്കിലും x − μ/σ മീൻ എന്ന് പറയുന്നത് എന്തായിരിക്കും? 0 ആയിരിക്കും, വേരിയൻസ് എന്ന് പറയുന്നത് 1 ആയിരിക്കും. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, പ്രോബ്ലം ചെയ്യാൻ നിങ്ങൾക്ക് ഇത് മസ്റ്റാണ്. ഇനി ഓർത്ത് വെക്കുക, എക്സ് ഫോളോസ് nμ σ² ആണെങ്കിൽ x − μ/σ എന്താണ്? നോർമൽ ഡിസ്ട്രിബ്യൂഷൻ വിത്ത് മീൻ 0 ആൻഡ് വേരിയൻസ് 1 ആണ്. ഇനി അതേപോലെ സ്റ്റാൻഡേർഡ് നോർമലിന്റെ പറയാം. സ്റ്റാൻഡേർഡ് നോർമലിന്റെ എഫ് ഓഫ് സെഡ് എന്താ? എഫ് ഓഫ് സെഡ് ഈസ് ഇന്റഗ്രൽ −∞ ടു സെഡ് എഫ് ഓഫ് സെഡ് ഡി സെഡ്, വേർ എഫ് ഓഫ് സെഡ് ഈസ് സ്റ്റാൻഡേർഡ് നോർമൽ കർവ്. സ്റ്റാൻഡേർഡ് നോർമൽ കർവ് ആക്ച്വലി ഒരു നോർമൽ കർവ് ആണ്, പക്ഷെ എന്താ, അതിന്റെ മീനും വേരിയൻസും അറിയാം. സെഡ് ഈക്വൽ ടു 0 ആണ്. ഇപ്പൊ സെഡ് നമ്മൾ ചൂസ് ചെയ്യുന്ന ഒരു സെഡ് ഇവിടെയാണെങ്കിൽ CDF എന്ന് പറയുന്നത് ഇതാണ്, എന്ത്, −∞ ഏരിയ അണ്ടർ സ്റ്റാൻഡേർഡ് നോർമൽ കർവ് ഫ്രം −∞ ടു സെഡ് ഈക്വൽ ടു 0 ആണ്. ആൻഡ് ദിസ് വാല്യൂ ഒബ്ടെയിൻഡ് ഫ്രം സ്റ്റാൻഡേർഡ് നോർമൽ ടേബിൾ. നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ ടേബിൾ നിന്നാണ് ഇതിന്റെ വാല്യൂ ഉണ്ടാവുക. പക്ഷെ അതിൽ വാല്യൂ, ഈ ഒരു വാല്യൂ അല്ല കൊടുത്തിട്ടുണ്ടാവുക. ഞാൻ നിങ്ങൾക്ക് അത് കാണിച്ചു തരാം. അതിൽ ഇങ്ങനെയാണ് കേർവ് ഉണ്ടാവുക, 0 to z. ഈ ഒരു ഏരിയ ആണ് കൊടുത്തിട്ടുണ്ടാവുക. ഈ സെഡിന്റെ പല വാല്യൂസ്, അതായത് സെഡ് 1 ആകുമ്പോൾ, 2 ആകുമ്പോൾ, 3 ആകുമ്പോൾ, 1.1 ആകുമ്പോൾ, അതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഈ ഒരു ഏരിയ തന്നിട്ടുണ്ടാവും. സപ്പോസ് നിങ്ങളുടെ ക്വസ്റ്റ്യനിൽ ഞാൻ ഈ ഗ്രീൻ മാർക്ക് സോറി ഗ്രീനിൽ മാർക്ക് ചെയ്ത ഏരിയ കാണണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങൾക്ക് ആദ്യത്തെ ഈ ഒരു ഏരിയ 1/2 ആണ്, പ്ലസ് ഈ ഏരിയ ടേബിൾ നിന്ന് കാണും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതിന്റെ പ്രോബ്ലംസ് ഇനി നമുക്ക് അടുത്ത സെക്ഷനിൽ ചെയ്യാം. ഓക്കേ.